എൻ്റെ പുതിയ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വന്നത് നമ്മുടെ കണ്ണൂര് നിഹാൽ എന്ന് പറഞ്ഞ ഒരു കുട്ടിയെ തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതിനുശേഷം തെരുവ് നായ്ക്കളെ ആക്രമിച്ച് കൊല്ലുന്ന സംഭവം ഉണ്ടായി. അതിനുശേഷം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള തെരുവ് നായ്ക്കൾ ഓരോ വിദ്യാർത്ഥികളെയും ഓരോരുത്തരെ ആക്രമിക്കുന്ന CCTV വിഷ്വൽസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും ഓരോ ന്യൂസ് ചാനലുകളും എല്ലാവരും കവർ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഈ ഇത്രയും ആൾക്കാരെ ആക്രമിക്കുന്ന വിഷ്വൽസും കാര്യങ്ങളൊക്കെ പൊങ്ങി വരാൻ കാരണം. ഇന്നും ഞാൻ കണ്ടു വിദ്യാർത്ഥികളെ സ്കൂളിൻ്റെ പരിസരത്ത് വിദ്യാർത്ഥികളെ ആക്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊങ്ങി വരുന്നത്. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ നാട്ടിലെ എല്ലാ നാട്ടിലും തെരുവ് നായ്ക്കളുണ്ട്. ചിലവരെ ആക്രമിക്കാറുണ്ട്, ചിലവരെ ആക്രമിക്കാറുണ്ട്. അപ്പോൾ ഇതിനു മുമ്പും ഓരോരുത്തർക്ക് പരിക്ക് പറ്റലും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഈ വിഷയങ്ങൾ ഇതിനു മുമ്പും പൊങ്ങി വന്നിട്ടുണ്ട്. പലരെയും ഇതിനു മുമ്പും ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ മാത്രം നമ്മൾ മന്ത്രിമാരോട് ചോദിക്കുക, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുക ഇതിന് എന്താണ് പരിഹാരം എന്ന്. ആ ഒരു ചോദ്യം മാത്രമല്ല, ഒരു 2-3 ആഴ്ച ഈ ന്യൂസിൻ്റെ വാല്യൂ കഴിയണ വരെ നിൽക്കും. നമ്മളെല്ലാവരും അന്വേഷിക്കും. അത് കഴിഞ്ഞ് വീണ്ടും വേറൊരാൾക്ക് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യും. അപ്പോൾ ഇതേമാതിരി തന്നെ ഇങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരമാണ് വേണ്ടത്. ഇപ്പോൾ തെരുവ് നായ്ക്കളെ കൊല്ലണമെന്നൊന്നും ഒരാളും പറയുന്നില്ലേ. ഇപ്പോൾ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റണം. നമുക്ക് ഭയമില്ലാണ്ട് റോഡിലൂടെ നടക്കാൻ പറ്റണം. തെരുവ് നായ്ക്കളെ പിടികൂടി അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ അതിനുള്ള ഒരു പരിഹാരമാണ് വേണ്ടത്. ഇപ്പോൾ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റണം. ഇതിപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായി, ഇനി ഒരു വിദ്യാർത്ഥി ഒരാളോ മരിക്കാണ്ടിരിക്കാനുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ കണ്ടെത്താം. അല്ലാണ്ട് ഇനി കുറച്ച് നാൾ കഴിഞ്ഞാൽ ഈ ന്യൂസ് വാല്യൂ ഇല്ലാണ്ടാവും. അത് കഴിഞ്ഞ് വേറൊരാളുടെ മരണം ഉണ്ടാവണം വരെ, മരണമോ അല്ലെങ്കിൽ ഈ തെരുവ് നായ്ക്കളെ ആക്രമണം മൂലം പരിക്ക് പറ്റി വലിയൊരു ന്യൂസ് ആവണ വരെ കാത്തു നിൽക്കല്ലേ വേണ്ടേ. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവണേക്കാട്ടും മുമ്പ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയാണ് വേണ്ടത്. ഇപ്പം എല്ലാവരും തെരുവ് നായ്ക്കളെ പേടിച്ച് നടക്കേണ്ട ഒരവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്ന് സമാധാനമായിട്ട് റോഡിലൂടെ ഇറങ്ങി നടക്കാനുള്ള ഒരു അവസ്ഥ ഗവൺമെൻറ് നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ അതിനുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങളൊരു പരിഹാരം ഉണ്ടാക്കുക. ഇതിപ്പോൾ ഇങ്ങനൊരു സംഭവം ആയതുകൊണ്ട് എനിക്ക് പറയണമെന്ന് തോന്നി. ഇതിപ്പോൾ അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം.